ആർഎസ്എസ് ക്രിമിനൽ സംഘം അരുംകൊല ചെയ്ത സിപിഐഎം പ്രവർത്തകൻ ഹരിദാസിന് വിട നൽകി ജന്മനാട്. നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകരുടെയും ബഹുജനങ്ങളുടെയും സാന്നിധ്യത്തിലായിരുന്നു ഹരിദാസിന്റെ സംസ്കാര ചടങ്ങുകൾ. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്നും വിലാപയാത്രയായാണ് മൃതദേഹം പുന്നോലിലേക്ക് കൊണ്ടുവന്നത്. വിവരങ്ങളുമായി സിജു കണ്ണൻ ചേരുകയാണ്. സിജു, എങ്ങനെയാണ് ഹരിദാസ് എന്ന സാധാരണ ഒരു മത്സ്യത്തൊഴിലാളി, പാർട്ടി പ്രവർത്തകൻ, നാടിനെ അറിയുന്ന ഒരു നേതാവ്, അദ്ദേഹത്തിന് എങ്ങനെയാണ് ജന്മനാട് യാത്ര മുഴിയേകിയത്? അരുംകൊല ചെയ്ത ഹരിദാസിന് നാട് യാത്രാമൊഴി നൽകിയിരിക്കുകയാണ്. പുന്നൂരിലെ വീട്ടു വളപ്പിൽ തന്നെയാണ് മൃതദേഹം സംസ്കരിച്ചത്. 5 മണിയോടെയാണ് വിലാപയാത്രയായി മൃതദേഹം പുന്നൂരിലെ വീട്ടിലെത്തിച്ചത്. ഇന്ന് രാവിലെ 12 മണി മുതൽ വിലാപയാത്ര കടന്നു വന്ന വഴികളിൽ ആയിരങ്ങളാണ് അന്ത്യാഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് എത്തിയത്. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം ഹരിദാസിന്റെ മൃതദേഹം സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ നേതൃത്വത്തിലാണ് നേതാക്കൾ ഏറ്റുവാങ്ങിയത്. തുടർന്ന് ചെമ്പറാകെ പുറപ്പിച്ചു. അതിനുശേഷം മൃതദേഹം വഹിച്ചുകൊണ്ട് വിലാപയാത്രയായി ജന്മനാട്ടിലേക്ക് പുറപ്പെട്ടു. ഉടനീളം വിവിധ കേന്ദ്രങ്ങളിൽ ആളുകൾ തടിച്ചുകൂടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ സ്ഥലത്തും പാർട്ടി പ്രവർത്തകർക്ക് അവസാനമായി ഒരു നോക്കി കാണുന്നതിന് വിലാപയാത്ര നിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് നിശ്ചയിച്ച സമയത്തിൽ നിന്നും വളരെ മാറിയാണ് വിലാപയാത്ര തലശ്ശേരിയിലേക്ക് എത്തിയത്. പ്രിയ സുഖാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ വിവിധ കേന്ദ്രങ്ങളിൽ എത്തിയിരുന്നു. 3 മണിയോടെയാണ് സിപിഎം തലശ്ശേരി ഏരിയ കമ്മിറ്റിയിലെ ഓഫീസിൽ എത്തിയത്. തലശ്ശേരി ഏരിയ കമ്മിറ്റി ഓഫീസിൽ നടന്ന പൊതു ദർശനത്തിൽ ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്തിയിരുന്നു. പുന്നോൽ താഴെ വയലിലെ മൈതാനത്തും പൊതുദർശനം നടന്നു. 5 മണിയോടെയാണ് വീട്ടിലേക്കുള്ള അവസാന യാത്ര. ഹരിദാസിന്റെ ചേതനയെത്ത ശരീരം വീട്ടിലെത്തിച്ചപ്പോഴുള്ള കാഴ്ച ഹൃദയമേതകമായിരുന്നു. ഭാര്യയും മക്കളും അതോടൊപ്പം മറ്റു മിത്രാദികളും സഹോദരങ്ങളുമെല്ലാം പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ചേതനയേറ്റ ശരീരം ഏറ്റുവാങ്ങിയത്. 5:30 കൂടിയാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. കുടുംബാംഗങ്ങളുടെ മതപരമായ ചടങ്ങുകൾ പൂർത്തിയാക്കിയതിനു ശേഷം ചിരക്ക തീ കൊളുത്തുകയായിരുന്നു. സഹോദരൻ സുരേന്ദ്രന്റെ മകൻ ധനശ്യാം വിട്ടുമുറ്റത്തിറക്കിയ ചിരക്ക തീ കൊളുത്തി. ആയിരക്കണക്കിന് ആളുകളാണ് നാടിന്റെ പ്രിയപ്പെട്ടവന് അന്ത്യാഭിവാദ്യം സമർപ്പിക്കാൻ പുന്നോലിലെ വീട്ടിലെത്തിയത്. സിജു, ഏതെല്ലാം നേതാക്കളാണ് ഹരിദാസിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ പുന്നോലിലെ വീട്ടിൽ എത്തിയിരുന്നത്? ഈ മൃതദേഹം സൂക്ഷിച്ച പരിഹാര മെഡിക്കൽ കോളേജിൽ സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ, ജില്ലാ സെക്രട്ടറി എം പി ജയരാജൻ, ടി വി രാജേഷ് തുടങ്ങിയ രാവിലെ തന്നെ എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഈ പരിയാരം മെഡിക്കൽ കോളേജിൽ എത്തിയിരുന്നു. ഈ നേതാക്കളുടെ എല്ലാം തന്നെ വിലാപയാത്രയെ മുഴുവൻ സമയവും അനുഗമിച്ചു. അതോടൊപ്പം തന്നെ എ എൻ ഷംസീർ തലശ്ശേരിയിലും എത്തിയിരുന്നു. വിവിധ മേഖലയിലെ വിവിധ ഘടകങ്ങളിലെ നേതാക്കളും അതോടൊപ്പം എൽ ഡി എഫ് നേതാക്കളും എല്ലാം തന്നെ ഈ മൃതദേഹം അനുഗമിച്ചുകൊണ്ടുള്ള വിലാപയാത്രയെ അനുഗമിച്ചു. അതോടൊപ്പം തന്നെ പൊതുദർശന തലശ്ശേരിയിലെ സിപിഐഎം ഏരിയ കമ്മിറ്റി ഓഫീസിലും എത്തിയിരുന്നു. ശരി സിജു.